ശുദ്ധമദ്ബാഹ ഞാൻ നിന്നെ പിരിഞ്ഞപ്പോൾ ഉരിയാടാതെന്തേ നീ മൗനമായി? ഇതു എൻ അന്ത്യബലിയാണെന്നറിഞ്ഞില്ലേ? പിന്നെന്തിനെന്നെ നീ തോഷിപ്പിച്ചു? എൻ കൂദാശയ്ക്കെല്ലാം സാക്ഷിയായി നിന്നിട്ടും സൂചനയൊന്നും നീ തന്നില്ലല്ലോ. ബലിയർപ്പണത്തിനായി നിങ്കലേക്കല്ലേ നീ യാത്ര ചോദിച്ചിതാ ഞാൻ പോകുന്നു. ഹേ പുരോഹിതാ, നിന്നന്ത്യബലിയിങ്കൽ നിന്നു ഞാൻ അബ്രാമിൻ ബലിപീഠം പോൽ. നീ എന്നോടായി യാത്ര ചോദിച്ചു പോയപ്പോൾ സങ്കടത്താൽ എൻ്റെ കരളലിഞ്ഞു. നിൻ ചൂടു കണ്ണീരും അന്ത്യചുംബനവും ഹൃദയം മലിക്കും പോലായിരുന്നു. ആചാര്യ, നീ വാങ്ങിപ്പോമെന്നറിഞ്ഞതാൽ വിലപിക്കുന്നു ഞാൻ അനാഥനെ പോൽ. കൂദാശയില്ല നിൻ ശുശ്രൂഷയിൽ ഇനി ഖേദത്താലിന്ന് ഞാൻ മൗനമായി. നിൻ വേർപാടിങ്കൽ ഈ ശുദ്ധ ദേവാലയം സങ്കടഗീതങ്ങൾ പാടിയിടുന്നു. നീ പാടിക്കേട്ടതാം കീർത്തനങ്ങളെല്ലാം അതുപോലാലാപിക്കാനാകും. നീ നിന്നിട്ടുള്ള ഈ പ്രസംഗപീഠവും നിൻ വിയോഗത്താൽ താമസിലാണ്ടു. ഈ വൈദികൻ തൻ്റെ നിര്യാണമിന്നിതാ അഹരോൻ താതൻ്റെ പോലായിരുന്നു. നീ ഞങ്ങൾക്കായി തന്ന കൂദാശകൾക്കെല്ലാം ദിവ്യ സൗരഭ്യമുണ്ടായിരുന്നു. മശിഹാതൻ പെട്ടകം സൂക്ഷിച്ചൊരാചാര്യൻ തൻ ദൗത്യം തീർന്നിതാ പോയിടുന്നു. സൽക്കർമ്മിയാകുമീ ആചാര്യ ശ്രേഷ്ഠനെ നരകത്തിലൊരു നാൾ തള്ളിയിടല്ലേ. ശുദ്ധമദ്ബാഹയിൽ സ്പർശിച്ച പാദങ്ങൾ അഗ്നികനലിനു ഇരയാക്കല്ലേ. പരിശുദ്ധ ഗ്രന്ഥത്തിൽ സൂക്ഷിച്ച കണ്ണുകൾ പുഴുചീതലിവയ്ക്ക് കൂടാകല്ലേ. നിൻ രക്തശരീരങ്ങളാഘോഷിച്ച കൈകൾ എരുതി ചൂടാലെ ചുരുട്ടി
സ്വർഗത്തിൽ ഈ പുരോഹിതനെ മോദിപ്പിക്കാം. ഭീതിലേശം വേണ്ട ഈ സ്വർഗയാത്രയിൽ. നോമ്പും പ്രാർത്ഥനയും തുടരുന്നുണ്ട്. സൽക്കർമ്മങ്ങൾ കൂടെ കൂട്ടായുണ്ടെപ്പോഴും. ദുഷ്ടാത്മസേനയെ പായിച്ചിടാൻ മശിഹാമന്നന്റെ ആ മഹിമാസന്നിധിയിൽ മാലാഖമാർ വന്ന് കൊണ്ടുപോകും. ഒരു നാളും നിൻ മുഖം കാണുകയില്ലിനി. നാഥൻ വീണ്ടും വരും നാളുകൾ വരെ. നാഥൻ ഗേഹേ പാർക്കും വിഗതർക്കൊപ്പം ചേരാൻ. ശ്രേഷ്ഠാചാര്യ ഇപ്പോൾ ശുഭമായി പോകാം. നശ്വരമാം വീടേ എന്തിനുമോ ഹിപ്പിച്ചെന്നെ. പാപക്കടലേ നീ എന്തിനാ താഴ്ത്തി. പായും ജീവിതമേ ക്ലേശിപ്പിച്ചെന്തിന്നെ. നാഥൻ നോക്കി പാർക്കും സ്ഥാനത്തിൽ. നശ്വരമായ ഭവനമേ, എന്തിനാണ് നീ എന്നെ മോഹിപ്പിച്ചത്? പാപത്തിന്റെ സമുദ്രമേ, എന്തിനാണ് നീ എന്നെ നിന്റെ അടിത്തട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയത്? ജീവിതത്തിന്റെ മോഹമേ, എന്തിനാണ് നീ എന്നെ ക്ലേശിപ്പിച്ചത്? എന്നെ വിടുക, ഞാനിതാ എൻ്റെ നാഥന്റെ സന്നിധിയിലേക്ക് യാത്രയാകുന്നു. നീ മോഹിപ്പിച്ചു ദ്രവ്യവിഭൂഷകളാലെന്നെ. നീ കിളിയെ പോലെ വീഴ
ഞാൻ പോകും നേരം വിരലുകളിൽ നീ പിടികൂടി ഞാൻ സംഭ്രമമാർന്നു ദുസ്വപ്നം കണ്ടോനേ പോയി. ലോകമേ, നിന്റെ മോദങ്ങളാൽ നീ എത്രമാത്രം എന്നെ മോഹിപ്പിച്ചു. വേടൻ കെണിവെച്ച് കിളികളെ പിടിക്കുന്നത് പോലെ എന്തിനാണ് നീ എന്നെ വീഴിച്ചത്? ദുസ്വപ്നം കണ്ട മനുഷ്യനെ പോൽ ഞാൻ എത്രമാത്രം ഭയപ്പെട്ടുപോയി. എന്നാൽ ഇന്ന് ഞാനിതാ മോഹങ്ങളും ഭയങ്ങളുമില്ലാത്ത ലോകത്തേക്ക് എന്റെ കർത്താവിന്റെ അടുക്കലേക്ക് തന്നെ പോകുന്നു. മോഷ്ടിപ്പോൻ രാവിൽ മോഷ്ടിക്കും, മറയും ശീഘ്രം. നീയാ പടുചോരൻ കയ്യേറി എൻ ധനമല്ല, എൻ സൗന്ദര്യത്തെ നീ ശേഷം ഗൂഢം നീക്കി നാഥൻ തൻ മുമ്പിൽ നഗ്നൻ ഞാൻ ലജ്ജിതനാകും. കള്ളൻ രാത്രിയിൽ മോഷ്ടിക്കാൻ വരുന്നതുപോലെ നശ്വരമായ ലോകമേ, നീ എന്നിലെ എത്രയോ സദ്ഗുണങ്ങളെ കവർന്നെടുത്തു. എന്റെ ആത്മീയ സൗന്ദര്യത്തെയും നീ ഇല്ലാതാക്കി. അയ്യോ, എന്റെ നാഥന്റെ മുമ്പിൽ ഞാൻ നഗ്നനായി തീരുമല്ലോ എന്ന വിചാരം എന്നെ ലജ്ജിപ്പിക്കുന്നു. മായകളുടെ പിമ്പേ പോയി ഞാൻ, മൂഢത മൂലം ഞാൻ കണ്ടവയെല്ലാം ശാശ്വതമൻ അഭിമാനിച്ചേ. യൗവനമേറിയ
മുഖത്താ ഞാനവയിൽ തൽപരനാകെ മരണം വന്നൻ മോദപ്പൂ ഹന്തകവർന്നു. എന്റെ മനസ്സിന്റെ മൗഢ്യത കാരണം ഞാൻ ഈ ലോകമായകളുടെ പിന്നാലെ പോയതോർത്ത് നാണിക്കുന്നു. ഈ ലോകത്ത് കാണുന്നതെല്ലാം ശാശ്വതമാണെന്ന് ഞാൻ വ്യർത്ഥമായി ചിന്തിച്ചു പോയി. ഹാ മരണമേ, ഇന്ന് നിന്റെ ജയം നഷ്ടമായിരിക്കുന്നു. ഇതാ കണ്ടാലും അനശ്വരമായ ലോകത്തേക്ക് ഇന്ന് ഞാൻ പോകുന്നു. ഇന്ദ്രിയമെല്ലാം മലിനം ലൗകികബന്ധത്താൽ എൻ വായ്ക്കേഴുന്നു നെടുവീർപ്പേ കണ്ണുകളിൽ ഞാൻ ബദ്ധൻ വാഗ്ദാനം കേട്ടുകൾ നീക്കണമേ യേശു നിന്നെ ഞാൻ വാഴ്ത്തും. എന്റെ ദൈവമേ, ഈ ലോകബന്ധത്താൽ എന്റെ പഞ്ചേന്ദ്രിയങ്ങളൊക്കെയും മലിനപ്പെട്ടിരിക്കുന്നു. എന്റെ അധരങ്ങൾ ദൈവമേ നിനക്കായി കേണുകൊണ്ടിരിക്കുന്നു. നിന്നോട് ഞാൻ നിലവിളിക്കുന്നു. എന്റെ ഉള്ളം വേദന കൊണ്ട് ഞരങ്ങുന്നു. എന്റെ ദൈവമേ, എന്റെ കെട്ടുകളെ നീക്കണമേ, എന്റെ ബന്ധനങ്ങളെ അഴിക്കണമേ. എന്നാലോ കർത്താവേ, നിന്നെ എന്നും ഞാൻ സ്തുതിക്കും. ആകസ്മികമാകും വേദനയാൽ ഞെട്ടിപ്പോയി ഞാൻ. രോഗം മൂർച്ഛിച്ചു മൃതി വന്നൻ പിടികൂടി. ദൃശ്യം
വഹിച്ചെന്നെ അദൃശ്യങ്ങൾ നിൻ രക്തം പുണ്യം നൽകി വാഴ്ത്തും ഞാൻ നിന്നെ. പെട്ടെന്നുണ്ടായ ഭയങ്കര വേദനയാൽ എൻ്റെ ഉള്ളം പതറിപ്പോയിരിക്കുന്നു. രോഗമെന്നെ പിടികൂടിയിരിക്കുന്നു. അദൃശ്യ ശക്തികൾ എന്നെ മർദ്ദിക്കുന്നു. കർത്താവേ, നിന്റെ ശരീരം ഞാൻ ഭക്ഷിച്ചിരിക്കുന്നുവല്ലോ, നിന്റെ രക്തം ഞാൻ പാനം ചെയ്തിരിക്കുന്നുവല്ലോ. അതിനാൽ എൻ്റെ ദൈവമേ, എന്നെ നീ രക്ഷിച്ചുമിരിക്കുന്നു. പാറിപ്പോയി ജീവൻ മുമ്പേ ചെന്നൻ കൃത്യങ്ങൾ ന്യായേശൻ മുമ്പിൽ എന്നെ നോക്കി പാർക്കുന്നു. എന്തിഹ ഞാൻ ചെയ്യൂ, എൻ്റെ രഹസ്യം വെളിവാകും. എന്നെ വിധിക്കല്ലേ പാപികളിൽ കൃപയുള്ളോനേ. എൻ്റെ കർത്താവേ, എൻ്റെ ജീവൻ എന്നിൽ നിന്നും എടുക്കപ്പെടുന്നതിനു മുമ്പേ എൻ്റെ പാപങ്ങൾ നിന്റെ തിരുമുമ്പിൽ എത്തിയിരിക്കുന്നുവല്ലോ. ദൈവമേ, എല്ലാ രഹസ്യങ്ങളും നിന്റെ സന്നിധിയിൽ വെളിവാകുന്നുവല്ലോ. എൻ്റെ നാഥാ, എന്നെ നീ ശിക്ഷയ്ക്കായി വിധിച്ചു കളയരുതേ. പാപികളിൽ കരുണ ചെയ്യുന്നവനെ, എന്നോടും നീ കരുണ ചെയ്യണമേ. നേരം പ്രാർത്ഥിപ്പാൻ തന്നില്ല മൃതിദൂതന്മാർ. തേജസ്സേറുന്നോർ കഷ്ടം, ഞാൻ ദുഷ്കർമ്മി. എൻ ദുഷ്കൃത്യങ്ങൾ എങ്ങനെ പാർപ്പിച്ചിടും.
കൃപയാർജിച്ചിടട്ടെ. ഇതാ ഈ ലോകത്തിലെ ജീവിതം എത്രയോ ക്ഷണികമാകുന്നു. മരണം വന്ന് എന്നെ വിളിച്ചപ്പോൾ പ്രാർത്ഥിക്കാൻ പോലുമുള്ള സമയം പോലും അനുവദിക്കപ്പെട്ടില്ല. അതിനാൽ ദൈവമേ, നിന്റെ കൃപ ഒന്നു മാത്രമാണ് എൻ്റെ ഇപ്പോഴുള്ള ആശ്രയം. എൻ്റെ കർത്താവേ, നീ കാണിക്കുന്ന ഒരാജ്ഞത്താൽ എൻ്റെ മേൽ കരുണ ചെയ്യണമേ. ബാല്യം മുതലീ ഞാൻ പുണ്യം സമ്പാദിച്ചില്ല. വേഗം കൂടിയിടും ചിറകും ഞാൻ പ്രാപിച്ചില്ല. ഈ കടലിൻ മീതെ പാറിയിടാൻ ചിറകില്ലല്ലോ. തൽസ്ഥാനം താണ്ടാൻ കഴിവേതും കാണുന്നില്ല. എൻ്റെ ദൈവമേ, നിന്റെ സ്നേഹമാകുന്ന പുണ്യം എൻ്റെ മേൽ ചൊരിയണമേ. ബാല്യം മുതൽ അത് പ്രാപിക്കുവാൻ ഞാൻ മറന്നുപോയിരിക്കുന്നുവല്ലോ. ദൈവമേ, നിന്റെ അടുക്കിലേക്ക് എത്തുവാനുള്ള വേഗമേറിയ ചിറകുകൾ എനിക്ക് നൽകണമേ. തീക്കടലിൻ മീതെ എനിക്ക് പാർക്കേണ്ടി വരുമല്ലോ. എന്നാലോ നിന്റെ സ്ലീബാ ചിറകിൽ എന്നെയും നീ വഹിക്കണമേ. സ്ലീബാ ഭീകരമാ കടവതിലാർന്നു പാഴിരുളിൻ സേന നിവഹത്തെ പായിക്കട്ടെ. സ്ലീബാ താക്കോല പറുദീസി വാതിലിലേറി ആനന്ദത്താൽ ഞാൻ നിൻ കൃപയെ വാഴ്ത്തിയിടും.
വാഴ്ത്തിയിടട്ടെ. എന്റെ ദൈവമേ, എനിക്ക് നിന്റെ വിശുദ്ധ സ്ലീബാ കൂട്ടായിരിക്കണമേ. നിന്റെ അടുക്കിലേക്കുള്ള യാത്രയിൽ ഓയാറിൽ പതിയിരിക്കുന്ന അന്ധകാര സേനകളിൽ നിന്നും നിന്റെ സ്ലീബാ എന്നെ കാക്കേണമേ. നിന്റെ സ്ലീബായാകുന്ന താക്കോലുകൊണ്ട് പറുദീസായുടെ വാതിലുകൾ എനിക്ക് വേണ്ടി തുറന്ന് നിന്റെ കൃപയെ വാഴ്ത്താൻ എനിക്ക് നീ സംഗതിയാക്കണമേ. സംഘാധിപതി ശാന്ത്യാ പോകൂ, നിന്നെ ചേർക്കട്ടെ ജീവിത സംഘി നാഥൻ. നാഥനെ മോദ ഉത്ഥാനത്തിൽ നീയങ്ങെതിരേൽപ്പാൻ ചെല്ലും സ്തോത്രം പാടും. വിമലാചാര്യ ശാന്ത്യാ പോകൂ, സ്തോത്രം പാടിയിടാൻ നാഥൻ കൈക്കൊണ്ടോനേ. നീ ശുശ്രൂഷിച്ചോന ദൈവം സ്വർഗീയാനന്ദം നൽകട്ടെ നിൻ പേർക്കാ. എന്നോട് അവർ പറഞ്ഞപ്പോൾ ഞാൻ സന്തോഷിച്ചു. യെരൂശലേമേ, എന്റെ കാലുകൾ നിന്റെ വാതിലുകൾ നിൽക്കുകയായിരുന്നു. പാറും സോദരനെ ചേർക്കുക നാഥ നിൻ ശ്രീപാചിറകിൽ അത്യുന്നതനാമണവാളസ്തുതിയൻ ഏവം ചൊല്ലി സ്തുതി പാടും നിങ്ങൾ. യെരൂശലേം കോട്ടയാ ചുറ്റപ്പെട്ട് ഒരു പട്ടണം പോലെ പണിയപ്പെട്ടിരുന്നു. അതിമോഹനമാം മണവർ നിൻ പേർക്കായി സജ്ജമതാക്കി സ്നേഹിതനാം മശിഹ അത്യുന്നതനാം മണവാളസ്തുതിയൻ ഏവം ചൊല്ലി സ്തുതി പാടും നിങ്ങൾ. കർത്താവിന്റെ ഗോത്രങ്ങളായ തലമുറകൾ കർത്താവിന്റെ നാമത്തെ സ്തോത്രം ചെയ്യുവാനായി ഇസ്രായേലിനെ സാക്ഷിയായി അങ്ങോട്ട് കയറി ചെല്ലുന്നു. നിന്നോടുകൂടെ സ്തുതിഗീതം പാടാൻ നോക്കി പാർക്കും നീറേ ദൂതന്മാർ അത്യുന്നതനാം മണവാളസ്തുതിയേവം ചൊല്ലി സ്തുതി പാടും നിങ്ങൾ. എന്നാൽ അവിടെ ന്യായവിധിക്കായ സിംഹാസനങ്ങൾ ദാവീദ് ഗൃഹത്തിലെ സിംഹാസനങ്ങൾ തന്നെ ഇട്ടിരിക്കുന്നു. ധന്യാചാര്യ പോയാലും ശാന്ത്യ പൂകണമേ നീ ഭാസുരമണവറയിൽ
അത്യുന്നതനാം മണവാള സ്തുതിയൻ ഏവം ചൊല്ലി സ്തുതി പാടും നിങ്ങൾ. യെരൂശലേമിന്റെ കുശലം ചോദിപ്പി, നിന്റെ സ്നേഹിതർ സന്തുഷ്ടരാകും. ചിരകാംക്ഷിതമാം സൗഭാഗ്യത്തിലിതാ ജയമകുടത്തോടെത്തിച്ചേർന്നു നീ. അത്യുന്നതനാം മണവാള സ്തുതിയൻ ഏവം ചൊല്ലി സ്തുതി പാടും നിങ്ങൾ. നിന്റെ സൈന്യത്തിൽ സമാധാനവും നിന്റെ കൊട്ടാരങ്ങളിൽ സമൃദ്ധിയും ഉണ്ടാകും. ശുശ്രൂഷിച്ച പുരോഹിതന് യജ്ഞാനുസൃതം പ്രതിഫലമേകണമേ. അത്യുന്നതനാം മണവാള സ്തുതിയൻ ഏവം ചൊല്ലി സ്തുതി പാടും നിങ്ങൾ. നമ്മുടെ ദൈവമായ കർത്താവിന്റെ ഭവന നിമിത്തം ഞാൻ നിന്റെ നന്മകൾ അന്വേഷിക്കും. വേർപാടിലെനിക്കുണ്ടധികം ഖേദം, പ്രാർത്ഥിപ്പിൻ ഞാൻ ജീവഗൃഹം പോകാൻ. അത്യുന്നതനാം മണവാള സ്തുതിയൻ ഏവം ചൊല്ലി സ്തുതി പാടും നിങ്ങൾ. എന്റെ ആത്മാവേ കർത്താവിനെ പുകഴ്ത്തുക. വാതിൽ തുറക്കൂ മേലോർശിലേമേ, മശിഹായെ ഞാൻ വന്നിച്ചിടട്ടെ. അത്യുന്നതനാം മണവാള സ്തുതിയൻ ദേവം ചൊല്ലി സ്തുതി പാടും നിങ്ങൾ. നിന്റെ സകല അനീതിക്കും അവൻ നിന്നോട് ക്ഷമിക്കും. ശുശ്രൂഷയ്ക്കായി നിൽക്കും വൈദികർതൻ ശബ്ദത്തിൽ നീ സംപ്രീതിപ്പെടണേ. അത്യുന്നതനാം മണവാള സ്തുതിയൻ ദേവം ചൊല്ലി സ്തുതി പാടും നിങ്ങൾ. നിന്റെ സകല വേദനകളും അവൻ സുഖപ്പെടുത്തും. എന്നെ നയിച്ചു നാഥാ തിരുവിഷ്ടം, നിൻ സ്തുതി പാടാൻ ജീവിപ്പിക്കെന്നെ. അത്യുന്നതനാം മണവാള സ്തുതിയൻ ദേവം ചൊല്ലി സ്തുതി പാടും നിങ്ങൾ. കർത്താവേ നിന്റെ ജനത്തിന്മേൽ നിന്റെ അനുഗ്രഹം എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ധന്യാചാര്യ ആഘോഷിച്ചോരെ വാഴ്ത്തിയിടണമേ വലതുകരം നീട്ടി. അത്യുന്നതനാം മണവാള സ്തുതിയൻ ദേവം ചൊല്ലി സ്തുതി പാടും നിങ്ങൾ. കർത്താവിനോട് അപേക്ഷിച്ച് അവന്റെ മുമ്പാകെ പ്രാർത്ഥിക്കുക. വിമലാചാര്യ ഞങ്ങളിൽ അങ്ങയുടെ നാഥൻ കനിയാൻ പ്രാർത്ഥിച്ചിടണമേ. അത്യുന്നതനാം മണവാള സ്തുതിയൻ ദേവം ചൊല്ലി സ്തുതി പാടും നിങ്ങൾ. നീ ചുറ്റും കോട്ടയുള്ള ഒരു പട്ടണം പോലെ ഇരിക്കും. പിതൃസുത പരിശുദ്ധാത്മാവിൻ ശക്തി കെടുതികൾ നീക്കി കാക്കട്ടെ നിന്നെ. അത്യുന്നതനാം മണവാള സ്തുതിയൻ ദേവം ചൊല്ലി സ്തുതി പാടും നിങ്ങൾ. കർത്താവിന്റെ വലത്ത് കൈ ശക്തി പ്രാപിച്ചു. രക്ഷകനെ നിൻ നാട്ടിൻ കൂട്ടത്തെ നിൻ സ്ലീബായാൽ മുദ്രിതമാക്കണമേ. അത്യുന്നതനാം മണവാള സ്തുതിയൻ ദേവം ചൊല്ലി സ്തുതി പാടും നിങ്ങൾ. രക്ഷകനെ കർത്താവിന്റെ ഭവനത്തിൽ നിലകൊള്ളുന്നവരെ നിങ്ങൾ കർത്താവിനെ സ്തുതിപ്പീൻ. ഏവരും ഒരുപോൽ ദേവാകാരത്തിൽ ഓർത്തിയിടണമേ പ്രാർത്ഥനകളിൽ എന്നെ. അത്യുന്നതനാം മണവാള സ്തുതിയൻ ദേവം ചൊല്ലി സ്തുതി പാടും നിങ്ങൾ. കർത്താവേ നിന്റെ ദാസന്റെ ആത്മാവിനെ സന്തോഷിപ്പിക്കണമേ. നിൻ ശരണത്തിൽ മരണമടഞ്ഞോന് വന്മണവറയിൽ നൽകണമാശ്വാസം. അത്യുന്നതനാം മണവാള സ്തുതിയൻ ദേവം ചൊല്ലി സ്തുതി പാടും നിങ്ങൾ. ഞങ്ങൾ രാജപുത്രി മഹത്വത്തോടെ നിലകൊണ്ടു. പള്ളി കരഞ്ഞു മദ്ബഹ ദുഃഖിച്ചു, നിൻ ശിഷ്യന്മാർ വ്യസനത്തിൽ മുഴുകി. അത്യുന്നതനാം മണവാള സ്തുതിയൻ ദേവം ചൊല്ലി സ്തുതി പാടും നിങ്ങൾ. ഞങ്ങൾ ചെയ്യുവാൻ ബാധ്യതപ്പെട്ടിരുന്നത് ഞങ്ങൾ ചെയ്തു. അനുയാത്രികരായി ഇവിടം വരെ ഞങ്ങൾ അങ്ങോട്ടിനിയും വന്നിടുമീറേന്മാർ. അത്യുന്നതനാം മണവാള സ്തുതിയൻ ദേവം ചൊല്ലി സ്തുതി പാടും നിങ്ങൾ. അവർ തങ്ങളുടെ ഭുജങ്ങളിൽ നിന്നെ വഹിക്കും. വരുമെതിരേൽപ്പാൻ മോശയും ഏലിയാവും സ്വാഗതമരുളും ശോഭന ശിബിരത്തിൽ. അത്യുന്നതനാം മണവാള സ്തുതിയൻ ദേവം ചൊല്ലി സ്തുതി പാടും നിങ്ങൾ. വലിയവരെയും ചെറിയവരെയും തന്നെ പ്രിയരെ എന്നെ ബഹുമാനിച്ചോരെ, നിങ്ങൾക്കെങ്ങും നാഥൻ കൂലി തരും.
അത്യുന്നതനാം മണവാളാസ്തുതിയൻ ദേവം ചൊല്ലി സ്തുതി പാടും നിങ്ങൾ. കർത്താവിന്റെ സലദാസന്മാരുമേ ശ്ലോമോ നൽകിൻ ശ്ലോമോയൊടുവാഴിൻ അന്തിമമാമി ശ്ലോമോ ശാശ്വതമാ. അത്യുന്നതനാം മണവാളാസ്തുതിയൻ ദേവം ചൊല്ലി സ്തുതി പാടും നിങ്ങൾ. കർത്താവിന്റെ നാമം വാഴ്ത്തപ്പെട്ടതായിരിക്കട്ടെ. സഭതൻ സുതരേ നിവസിപ്പിൻ ശാന്ത്യ, നിന്നാടുകളെ നാഥൻ കാക്കട്ടെ. അത്യുന്നതനാം മണവാളാസ്തുതിയൻ ദേവം ചൊല്ലി സ്തുതി പാടും നിങ്ങൾ. നിന്നെ കുറിച്ച് ഞാൻ സമാധാനം സംസാരിക്കും. സ്ഥലവാസികളെ ശാന്ത്യ നിവസിപ്പിൻ, വേർപിരിയുന്നേ ഭദ്രത വളരട്ടെ. അത്യുന്നതനാം മണവാളാസ്തുതിയൻ ദേവം ചൊല്ലി സ്തുതി പാടും നിങ്ങൾ. ഞാൻ സമാധാനം സംസാരിച്ചു കൊണ്ടിരുന്നു. പ്രിയ സോദരരെ ശാന്ത്യ നിവസിപ്പിൻ, യത്നങ്ങൾക്കായി കൂലി തരും നാഥൻ. അത്യുന്നതനാം മണവാളാസ്തുതിയൻ ദേവം ചൊല്ലി സ്തുതി പാടും നിങ്ങൾ. ഇസ്രായേലിന്മേൽ സമാധാനം ഉണ്ടാകട്ടെ. സഹചാരികളെ ശാന്ത്യ നിവസിപ്പിൻ, എന്നേക്കും ഞാൻ വേർപിരിയുന്നു. അത്യുന്നതനാം മണവാളാസ്തുതിയൻ ദേവം ചൊല്ലി സ്തുതി പാടും നിങ്ങൾ. അതെ എന്നേ തന്നെ. വാതിലടക്കിൻ ശാന്ത്യ പോയിടുവിൻ, കർത്താവ് വരും വാതിൽ തുറന്നു തരും. അത്യുന്നതനാം മണവാളാസ്തുതിയൻ ദേവം ചൊല്ലി സ്തുതി പാടും നിങ്ങൾ. ഹൃദയാചന കർത്താവ് നിനക്ക് നൽകും. ധന്യപിതാവേ പോയാലും ശാന്ത്യ ചേർക്കും നിന്നെ മശിഹാമണവറയിൽ. അത്യുന്നതനാം മണവാളാസ്തുതിയൻ ദേവം ചൊല്ലി സ്തുതി പാടും നിങ്ങൾ. സ്വപ്നം കണ്ട് ഉണരുന്നവനെ പോലെ സഭ ദുഃഖിപ്പോ മദ്വഹ വിലപിപ്പോ, നിൻ പ്രാർത്ഥനകൾ കാലയമാശിപ്പൂ. അത്യുന്നതനാം മണവാളാസ്തുതിയൻ ദേവം ചൊല്ലി സ്തുതി പാടും നിങ്ങൾ. കർത്താവിനെ അന്വേഷിപ്പീൻ, നിങ്ങളുടെ ഹൃദയം ബലപ്പെടും. നിർമ്മല ജലമേ നിർമ്മല വൈദികരെ പ്രാർത്ഥിച്ചിടുവിൻ, ഞാൻ സ്വീകൃതനാവാൻ. അത്യുന്നതനാം മണവാളാസ്തുതിയൻ ദേവം ചൊല്ലി സ്തുതി പാടും നിങ്ങൾ. എന്റെ മുഖമെല്ലായ്പ്പോഴും അന്വേഷിപ്പീൻ. വേർപിരിയേണ്ടും വേളയെടുത്തു ഞാൻ സ്വീകൃതനാവാൻ, എൻ പേർ കർത്തിപ്പിൻ. അത്യുന്നതനാം മണവാളാസ്തുതിയൻ ദേവം ചൊല്ലി സ്തുതി പാടും നിങ്ങൾ. ഉയരു നിനക്കേകും ദാതൻ സ്തുതി. തരയൻ സ്തുത്യൻ റുക്കുദിശാവന്യൻ. അത്യുന്നതനാം മണവാളാസ്തുതിയൻ ദേവം ചൊല്ലി സ്തുതി പാടും നിങ്ങൾ. നീ കണ്ടെന്നെ ഞാനില്ലായികേം, കൃപ തോന്നണമേ ഞാനുള്ളപ്പോൾ. ഇല്ലായ്മയിലുണ്ടാക്കിയൊരെന്നെ പാപക്ഷമയാൽ നിന്റേതാക്കൂ. മർദ്യതയാർന്ന ജഗതി വീര, നിൻ കൃപ കാൺമാനേകുക ദീപ്തി. സർവാധീശ നിൻ വിധി നാളിൽ ഞാൻ ലജ്ജിപ്പാനിടയാകല്ലേ. നാഥാ നീയാം ഗോവണി വഴിയായി ഞാൻ അണയണമേ പിതൃസന്നിധിയിൽ. മരണത്തിനു മുൻപനുതാപത്താൽ ഉയർന്നേടാത്തോർ കയ്യോ കഷ്ടം. പ്രഭയോടു രാജാവെഴുന്നള്ളുന്നു, പല ഭാഗക്കാരെതിരേൽക്കുന്നു. കടമൊഴിവാക്കി പാപം പോക്കി നിന്റെ ബലത്തായി നിർത്തണമെന്നെ. സ്വയമുടലാർന്നോ നാമുത്തമനീം, നിന്നീതിയിൽ ഞാൻ ലജ്ജിക്കല്ലേ. നാശക്കടലിൽ എന്നെ നാഥ കരുണക്കടലേ കോരിയെടുക്കൂ. വിമലാചാര്യ വ്യസനിക്കേണ്ട, നിന്നെ നയിച്ചോൻ ഉത്തമനാഥ കൂപ്പുന്നേ നിൻ തുറമുഖമതിൽ ഞാൻ ചേർന്നിടണമേ. രക്ഷകമശിഹ ഉയരേകണമേ, ഞാൻ വിധിയിൽ നിൻ കൃപ കാണണമേ. പാതാളത്തിൽ ഘോരതമസിൽ നിൻ പ്രഭയന്മേൽ വീശിടട്ടെ. എൻ ജീവപ്രത്യാശേ നിന്നാൽ നേടണമേ ഞാൻ ഭാഗ്യനിവാസം. തിരുനാമം താൻ നിത്യസഹായം, നീ എൻ ശരണം
ചെയ്യുക സഹായം. ധരയാർന്നോനാം ഗുരുരക്ഷകനെ അനുഗതനായി നീ രക്ഷിക്കന്നെ. നിൻ സ്ലീബായ പാലം വഴിയായി പോകണമേ ഞാൻ പ്രാണഗേതം. നിൻ ശബ്ദത്താൽ ഉണർവൊടു നിന്നെ എതിരേൽപ്പാൻ ഞാൻ ചെന്നിടണമേ. ആമോദിസാമുദ്ര നിമിത്തം ഞാനേറണമേ ശോഭമണവറയിൽ. സമമുടനിക്കായി പ്രാർത്ഥിച്ചിടുവിൻ ഏവം ലിഖിതം നിറവേറി. പുരിതാതെന്നും നദി തന്നെ എന്നും പുകഴിൻ മകുടമാറോ കൊതിശായിക്കും. മഹിമാവിയലും തൃത്വത്തിന് സ്തുതി മഹിമകളുണ്ടായിടട്ടെ. മൃതരെ ജീവിപ്പിക്കുന്നോനെയും സ്തുതി മൃതരെ ജീവിപ്പിക്കണമേ. മദ്ബഹ നിന്നോടു ഞാൻ യാത്ര പറഞ്ഞിടുന്നീപ്പോ. മൗനിയതായി നിലകൊള്ളൂ നീ യാത്ര പറഞ്ഞിടും നേരം. നിന്നിൽ വിളങ്ങിയ ദീപമതാ അണയുന്നു മരണസമയേ. പുനരുത്ഥാന മഹാനാളിൽ തെളിയിക്കും മിശിഹാ നിന്നെ. ഇഹലോകവാസത്തിൽ നിന്നും വേർപിരിയുന്ന പുരോഹിതൻ പരിശുദ്ധ മദ്ബഹായോട് ചൊല്ലുന്നു, ഞാനിന്ന് നിന്നോട് യാത്ര ചോദിക്കുമ്പോൾ നീ മൗനമായി നിലകൊള്ളുന്നു. എന്തെന്നാൽ തിരുകർമ്മങ്ങളാൽ നിന്നിൽ പ്രശോഭിതമായിരുന്ന ദീപമിതാ അണഞ്ഞിരിക്കുന്നു. എങ്കിലും നീ ഖേദിക്കേണ്ട. പുനരുത്ഥാനത്തിന്റെ ആ വലിയ നാളിൽ മശിഹാനാഥൻ ഈ ദീപം നിന്നിൽ വീണ്ടും തെളിയിക്കും. നീതീകരണം നൽകുന്ന മദ്ബഹായിൽ പരികർമ്മിച്ചു. മാലാഖകൾ നിന്നെ നയിക്കും സഹജാമോദത്തിൻ സ്ഥാനേ. പാപം പിഴയും പോക്കിയിടും പുനരുത്ഥാന മഹാനാളിൽ. കരുണയതാം തൻ പനിമഞ്ഞും തൂകിയിടും നാഥൻ നിന്മേൽ. വിശ്വാസത്താൽ അടുത്തു വരുന്ന ഏവർക്കും
നീതീകരണം നൽകുന്ന മദ്ബഹായിൽ പരികർമ്മിച്ച പരിശുദ്ധ പുരോഹിത, അനന്തമായ മോദത്തിന്റെ സ്ഥാനത്തേക്ക് മാലാഖമാർ അങ്ങയെ ആനയിക്കുന്നു. സകല പാപങ്ങളും തെറ്റുകുറ്റങ്ങളും പരിഹരിക്കപ്പെടുന്ന പുനരുദ്ധാനത്തിന്റെ ആ മഹാദിവസത്തിൽ കർത്താവ് അങ്ങയുടെ മേൽ കരുണയാകുന്ന പനിമഞ്ഞു തൂകി അങ്ങയെ നീതീകരിക്കുമാറാകട്ടെ. ദൈവസുതാശുദ്ധതയാലേ ശുശ്രൂഷിച്ചാചാര്യരെ നീ പുനരുത്ഥാനമഹാനാളിൽ സ്ഥാനത്തെത്തി ചീടണമേ. സഹജാനി വേർപാടിങ്കൽ സഭദുഃഖത്തിൽ മുഴുകീത ഇടവക സങ്കടപൂരിതയായി വിശ്രമമതു നൽകി നാഥൻ. ദൈവപുത്രനായ മശിഹാ തമ്പുരാനേ, ഞങ്ങളുടെ ബലഹീന പ്രാർത്ഥന കൈക്കൊള്ളണമേ. വിശുദ്ധിയോടെ അങ്ങേ ശുശ്രൂഷിച്ചവരായ ആചാര്യന്മാരെ അവിടുത്തെ പുനരുദ്ധാന മഹാനാളിൽ യഥാസ്ഥാനപ്പെടുത്തുമാറാകണമേ. വാത്സല്യവാനായ പുരോഹിത, അങ്ങയുടെ വേർപാടിങ്കൽ തിരുസഭയിത ദുഃഖത്തിൽ മുഴുകിയിരിക്കുന്നു. അങ്ങയുടെ ഇടവകയും സങ്കടം പൂണ്ടിരിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ കർത്താവ് അങ്ങേക്ക് വിശ്രമം നൽകിയിരിക്കുന്നു. പരനിഹ നിൻ പിൻഗാമികളിലുമില്ല. നിൻ ശുശ്രൂഷ മുടങ്ങുകയാൽ മദ്ബഹാ ദുഃഖിതയായി നിൽപ്പൂ. നിൻ വേർപാടിൻ ദുഃഖത്താൽ പള്ളി വിലാപം പാടുന്നു. നിൻ പ്രസംഗത്തിൻ പീഠം പ്രഭയില്ലാതിരുളായതുപോ. പരിശുദ്ധ പുരോഹിത, അങ്ങയുടെ ശുശ്രൂഷ മുടങ്ങുന്നതിനാൽ
പരിശുദ്ധ മദ്ബഹ ദുഃഖത്തോടെ നിലകൊള്ളുന്നു. ഈ ഭൂവിൽ അങ്ങേപ്പോലെ മറ്റൊരുവനില്ല. അങ്ങയുടെ പിൻഗാമികളിലും ഇല്ല. അങ്ങയുടെ വേർപാടിങ്കൽ ദേവാലയം വിലാപഗീതങ്ങൾ പാടുന്നു. അങ്ങയുടെ പ്രസംഗപീഠം പ്രഭയില്ലാതെ മങ്ങിയിരിക്കുന്നു.